ദായ്സറെ കണ്ടു ഗൈസ്. ഓരോ നിമിഷവും പേടിക്കും എന്നുള്ള ഓവർ എക്സ്പെക്ടേഷൻ കൊണ്ടാവാൻ ഞാൻ പേടിച്ചില്ല. എന്താടാ പേടിക്കാത്തത്? ഞാൻ പേടിച്ചില്ല. അതിന് ഞാൻ ആരെയും കുറ്റം പറയുന്നില്ല. സംവിധായകനെ അഭിനയിച്ചവരല്ല, എല്ലാവരും പെർഫെക്റ്റായിട്ട് അഭിനയിച്ചു. എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ഓവറോൾ ഓക്കെ മൂവിയായിരുന്നു. കാസ്റ്റിംഗ് ഒക്കെ പെർഫെക്റ്റ് ആയിരുന്നു. നല്ല തിയേറ്റർ എക്സ്പീരിയൻസ് ആയിരുന്നു. എല്ലാവരും അവരുടെ പൊട്ടൻഷ്യൽ വെളിയിലെടുത്തു. ഫസ്റ്റ് ഹാഫ് ഇച്ചിരി വലിച്ചിട്ടുണ്ടായിരുന്നെങ്കിലും സെക്കൻഡ് ഹാഫ് നല്ല ഫാസ്റ്റായിട്ട് മൂവായി. പിന്നെ ഞാനിവിടെ വന്നിരിക്കുന്നത് എനിക്കൊരു സംശയമുണ്ട്. അതിനകത്ത് ശരിക്കും പറഞ്ഞാൽ കനി എന്ന് പറഞ്ഞൊരു ക്യാരക്ടറുണ്ട്. പുള്ളിക്കാരി ആത്മഹത്യ ചെയ്യുന്നു എന്നാണ് പറയുന്നത്. പക്ഷേ ആത്മഹത്യ ചെയ്യുന്നു, കൊലപാതകമാണോ, അതിനെപ്പറ്റി ഫർദർ ഒരു അന്വേഷണമോ അല്ലെങ്കിൽ അതിൻ്റെ മോട്ടീവ് എന്താണ്, ആരാണ് ഇത് കാരണക്കാരൻ, ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും അതിൽ ആദ്യം മുതൽ അവസാനം വരെയും പറയുന്നില്ല. അതേപോലെ തന്നെ മധുസാർ എന്ന് പറഞ്ഞൊരു ക്യാരക്ടറുണ്ട്. പുള്ളിയുടെ അമ്മ പറയുന്നുണ്ട്, നീ നിൻ്റെ മനസ്സിലുള്ളത് അവിടെ പറഞ്ഞിരുന്നെങ്കിൽ അല്ലെങ്കിൽ അറിയിച്ചിരുന്നെങ്കിൽ ആ പെൺകൊച്ചിൻ്റെ ജീവൻ ചിലപ്പോൾ രക്ഷപ്പെടുത്തായിരുന്നു എന്നൊക്കെ. അതിനെപ്പറ്റി ഒന്നും തന്നെ പറയുന്നില്ല. ഞാനത് എൻ്റെ വൈഫിനോട് ചോദിച്ചപ്പോൾ അവ കിളിപോലോട് നോക്കിയിട്ട് പറയാം, മധുസാർ എന്താ പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ സിനിമയുടെ തിരക്കായപ്പോൾ പിന്നെ മധുസാർ മറന്നുപോയായിരിക്കും പറയാമെന്ന്. ഇതിനൊക്കെ എന്താണ് ഉത്തരം പറയേണ്ട ഗൈസ്? എനിക്ക് പറയാനൊന്നും തന്നെ കിട്ടുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ കാണുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിനെപ്പറ്റി എന്തെങ്കിലും മനസ്സിലായെങ്കിൽ എനിക്ക് പറഞ്ഞു തരിക. അപ്പോൾ ഓക്കെ, ബൈ, സീ യു.